സ്നോറിംഗ് അല്ലെങ്കിൽ കൂർക്കം വലി എന്ന് പറയുന്നത് പലപ്പോഴും നമ്മുടെ ശരീരത്തിന് കറക്റ്റായി ബ്രീത് ചെയ്യാൻ അല്ലെങ്കിൽ ശ്വാസം എടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയിൽ വരുന്നതാണ്. നമുക്കതിനു വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല കാര്യം എന്ന് പറയുന്നത് നന്നായി ശ്വാസം എടുത്തതിന് ശേഷം അത് എത്രത്തോളം പറ്റുമോ, ഒരു മിനിറ്റോ 3 മിനിറ്റോ 5 മിനിറ്റോ എത്രത്തോളം പറ്റുമോ അത്രത്തോളം പിടിച്ചു നിർത്തിയതിന് ശേഷം എക്സേൽ ചെയ്യുമ്പോൾ, പുറത്തു വിടുമ്പോൾ വളരെ പതുക്കെ മൂക്കിലൂടെ എക്സേൽ ചെയ്തതിന് ശേഷം ഒരു 2-3 പ്രാവശ്യം ഇത് റിപ്പീറ്റ് ചെയ്യണം. ഇതിൽ നിന്നും നമുക്ക് കിട്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ലങ്സിന്റെ സാച്ചുറേഷൻ നന്നായി കൂടുകയും ആ ഓക്സിജൻ നന്നായി യൂസ് ചെയ്യുവാനും സഹായിക്കുന്ന ഒരു കാര്യമാണ് ഈ ഒരു എക്സസൈസ്.